ഹലോ ഹായ് ബൈ ബൈ വെൽക്കം ബാക്ക് ടു യുവർ ചാനൽ അംബാഡ് റോക്സിന്റെ ഇവിടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ എടുക്കാനുള്ള മൂഡ് ആൾക്ക് വയ്യാത്തിന്റെ കാരണം വീഡിയോ എടുക്കാനുള്ള ഇതുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അൽഫാം ഉണ്ടാക്കിയാലോ എന്നുള്ളൊരു ചിന്ത. അപ്പൊ അങ്ങനെ അൽഫാം ഇടാനുള്ള വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ അൽഫാം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്, ഹോം മെയ്ഡ് അൽഫാം. അപ്പോ നമ്മള് ചിക്കൻ മേടിക്കാൻ പോകണം. ഇവിടെ അടുത്തൊരു കടയുണ്ട്, അവിടെ ചിക്കൻ മേടിക്കാൻ പോകണം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോക്ക് പോവാം. ഡിഷും ഞാൻ 100 രൂപ തന്നിട്ടോ ഞാൻ ചിക്കൻ മേടിച്ചു. ഞങ്ങൾ അൽഫാം ഉണ്ടാക്കാനുള്ള ഷെയർ ഇടലാണ്. ഞാൻ 100 രൂപ കൊടുത്തു. 100 രൂപ ഇത് ഞാൻ കൊടുത്തു. 100 രൂപ ആ കോഴിപ്പപ്പ ചെവിട്ട് തിരിയണോ? 100 രൂപ കൊടുക്ക്. എപ്പോഴും പയർമനായിട്ട് കാലും കൊളത്തി മാമ്പ് ഇടാൻ വേണ്ടി വന്നിരിക്കും. കാശിനൊരു വലിച്ചെറിയത് വേണപ്പോ. കാശിന് ഒരു വല്ലതോളം നമ്മുടെ ചിക്കൻ മേടിച്ച് നമ്മുടെ ചക്കൻ വരണ്ട്. എത്രയായി പിസ അയക്കാം? നമ്മുടെ ചിക്കൻ പിസ അയക്കി വന്നിട്ട് ഇത് കഴുകി വൃത്തിയാക്കുക, നേരെ പൂശ്യ. ഇത് എന്തിട്ട് ഈ ചക്കൻ കാണിക്കണ്? ചാക്ക് ചാട്ടാ മോന്തടിച്ച് വീണാലേ ഉള്ള പല്ലും കൂടി പൂട്ട പറ്റുമോ? നമ്മുടെ ചിക്കൻ അടയ്ക്കാൻ പോവാണ്, കഴുകാൻ പോവാണ്. ചിക്കൻ നല്ലപോലെ കഴുകിയെടുക്കാം. ചിക്കൻ നല്ലപോലെ കഴുകിയെടുത്തിട്ട് മറ്റേ നെറ്റൊക്കെ ഉണ്ട്, നെറ്റൊക്കെ കട്ട് ചെയ്ത് മറ്റേ കട്ടൊക്കെ വെച്ചിട്ട് വേണം സെറ്റ് ആക്കണെങ്കിൽ. ഏയ് അടുത്ത ആളവിടെ പേസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടി. പല്ലങ്ങനെ കോൾഗേറ്റ് അല്ല, മറ്റേ തക്കാളി അല്ല. നീ പേസ്റ്റ് പറഞ്ഞ നീ കോൾഗേറ്റ് മതി ചേട്ടാ ചോദിക്കേ. അത് നമുക്ക് പറ്റില്ല, നമ്മളെ ഫുഡ് അടി മാത്രം. പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് നമ്മളിത് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ എടുത്തിട്ടുണ്ട്. ഞത് നല്ലപോലെ ചിക്കൻ നല്ലപോലെ കഴുകിയെടുത്തു. ഇനി ഇതിനൊന്നും വരഞ്ഞ് മസാല ഒക്കെ തേച്ചു കുടിക്കണം. ഞാൻ അതിന്റെ പരിപാടിയിൽ കിടക്കാം. മസാല എടുത്ത് പോയിട്ട് വേഗം പറഞ്ഞു, വേഗം പറഞ്ഞു. ഇഞ്ചി ചൊരണ്ടാ മടിയ കാരണം ആള് അരിഞ്ഞ പീസിലൊടിയില് ഇതില് പോയിലൊക്കെ. നീ ഇങ്ങനെ ചത്തണ്ടായിട്ടാ മാംസം മുഴുവില്ല. അത് നമ്മുടെ ഉള്ളി, സവാള, വെളുത്തുള്ളി എല്ലാം ക്വാണ്ടിറ്റി സെറ്റ് ആയിട്ടുണ്ട്. സവാളയെന്നും വെളുത്തുള്ളിയെന്നും ഇഞ്ചിയെന്നും പച്ചമുളകാന്ന് എനിക്കറിയാം. എന്നിട്ട് ഞാൻ മുളക് കൂടി അടിക്കും. എന്നിട്ട് മസാല പിടിക്കും. അപ്പോ ഞാൻ ചോദിച്ചേ ഇങ്ങടുവാ ഞാൻ ചോദിച്ചേ ഈ വെളുത്തുള്ളി സവാള കിട്ടണല്ലോ ഇതൊക്കെ കൂടി അടിച്ചിട്ടേ എന്നിട്ട് ജീവൻ ചോദിച്ചോ രണ്ടിന് മസിലൂടി മസിലൂടി വേറെന്താ പറഞ്ഞതാ? അപ്പൊ നമ്മുടെ മസാല പേസ്റ്റ് ആക്കി കഴിഞ്ഞു. ഇനി അത് ചിക്കൻ നല്ലോണം പരട്ടണം. ഞാൻ അടുത്ത പരിപാടി ആയിരിക്കും പോകണം. നമ്മള് അയ്യോ കുറച്ച് വെള്ളം ചേർക്കണല്ലേ, സ്വല്പം വെള്ളം ചേർക്കണം, ഡ്രൈ ആയി. അപ്പൊ നമ്മുടെ മസാല അടിച്ച് പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ചിക്കൻ നല്ലോണം ഫിക്സ് ചെയ്യാം.
അത് ഇവിടെ തന്നെ ചെയ്യാം. പിന്നെ നമുക്ക് ഇവിടത്തെ പരിപാടി കഴിഞ്ഞ പിന്നെ പുറത്തേക്ക് പോകാലോ ഫോൺ കൊണ്ട്. ഫ്രിഡ്ജിലൊക്കെ വെച്ചെടുത്തു. ഇനി ഇപ്പൊ നല്ലോണം മസാല തേച്ച് പിടിക്കും. നല്ലോണം പുളി രസം കിട്ടാൻ വേണ്ടിട്ട് അത് കൊഴപ്പില്ല. കോശിക്ക് ഉപ്പിടാൻ പറഞ്ഞു. അപ്പൊ മസാല നല്ലപോലെ തേച്ച് പിടിച്ചിട്ട് അത് മറ്റേ തമ്പനടിച്ച് ഇടയ്ക്ക് സാധനം നല്ല തേച്ച് പിടിച്ചു. കുറച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഒരു മണിക്കൂർ വെച്ച് പിടിക്കാം. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും നമുക്ക് പോയിട്ട് മറ്റേ സാധനം സെറ്റാക്കാം. നമ്മൾ നമ്മുടെ പറമ്പിലാണ് അൽഫാം ഉണ്ടാക്കുന്നത്, സെറ്റ് ചെയ്യണത്. ഏത് ഇവിടെ ചെയ്യാം, ഇവിടെ ചെയ്യാം നമുക്ക്. അപ്പം അതിന് വേണ്ടി നാല് കട്ട വേണം. തറവാടിൻ്റെ ചുമരിക്ക് പൊളിക്കാൻ പോയി ഞങ്ങൾ. പാശുദേ മുൻപന്തിയിൽ കൊണ്ട് കട്ട പൊളിക്കാൻ. മറിക്ക് മറിക്ക് അല്ല പിന്നെ ആരാ യുറേക്കാ ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു. കാല് പൊട്ടിയാ. അപ്പൊ നമ്മുടെ നാല് കട്ട ഒരടുപ്പ് കൂട്ടിയമാര് സെറ്റാക്കി വെച്ചു കൊടുത്തു. ഗ്രില്ല് നമ്മുടെ വീട്ടില് കൂടടിക്കാൻ വേണ്ടി പഠിച്ചെന്റെ ബാക്കിയിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് കട്ടിരിക്കാം. പ്ലെയറൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പ്ലെയറൊക്കെ എടുത്തു വന്നു. ഇനി അത് കട്ട് ചെയ്യാം. അപ്പം നമ്മുടെ നെറ്റ് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ആ അടുപ്പമ്മക്ക് പാകാവോ നോക്കാം. കറക്റ്റ് കറക്റ്റ്. അതല്ലേ ഞാൻ അങ്ങനെ കട്ട് ചെയ്ത കറക്റ്റ് ആയിരിക്കും. അത് മലർത്തി വെക്ക് ചേട്ടാ. നല്ല കാറ്റുണ്ട് കേട്ടോ. കാരണം കത്താൻ ബുദ്ധിമുട്ടാണ്. ഐശ്വര്യായിട്ട് തീ കൊടുക്കട്ടെ. കുറച്ച് ഓയില് നമുക്ക് വെച്ചു കൊടുത്തോ. അപ്പൊ നമ്മളത് ചിക്കൻ വെച്ചിട്ടൊരു ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്തായി. നമ്മളെടുത്തു കനലും. ഇത് കനലാ ചോദ കനലും നല്ലപോലെ കനലായി ഉണ്ട്. ചെറുതായിട്ട് തീയത്തുണ്ട്. അത് വേണം ഉണ്ടായിരിക്കും. കുറച്ച് ഓയിലൊക്കെ വെച്ചു കൊടുത്തിട്ട് നമ്മളെ വെച്ചു കൊടുത്ത ഓയില് ഈ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വേണ്ടിട്ട് അങ്ങോട്ട് വേവിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഗൈസ് നമ്മുടെ ചിക്കൻ തേ നമ്മള് പടയ്ക്കാൻ പോണ്. ഇടയ്ക്കൊരു പൊട്ടി തീർക്കണ പോലെ വാ. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ അൽഫാം ഉണ്ടാക്കലാണ്. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് വയ്യാത്ത കാരണം വീഡിയോസ് എടുക്കാനുള്ള മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ അൽഫാം ഉണ്ടാക്കാനുള്ള വീഡിയോ
അല്പം ഉണ്ടാക്കാൻ തന്നോ. അപ്പൊ അതൊരു വീഡിയോ ആക്കാൻ കരുതി. ഈ ദിവസം മറച്ചിട്ടു കേട്ടോ. അടിപൊളിയായിട്ട് ആവുന്നുണ്ട്, ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പണിക്കാരാ ഞങ്ങൾക്ക്, എന്നിട്ട് പണിക്കാരാ എന്ത് വിചാരം. ഇപ്പൊ പോയരാ അവിടെ ചിക്കന്റെ ഒരു പുറം നല്ല പോലെ വെന്തു കേട്ടോ. നല്ല പോലെ വെന്തിട്ടില്ല, കളറൊക്കെ മാറി. നമുക്ക് കഴിക്കാനായിട്ട് ഒരു ഇല മുറിക്കാട്ടാ. ആഹാ, അവിടെ നിന്നേ അമ്മായി വരുമ്പോ അടിയിട്ട് നിർപ്പാ. നല്ലൊരു വാഴടക്കവും പല മുറിച്ചും കൊണ്ട് ഇങ്ങനെ അറിയണ്ട. അപ്പൊ നമ്മളെ എല്ലാം എടുത്തിട്ടുണ്ട്, വൃത്തിയായി കഴിക്കട്ടെ. അപ്പൊ ഗൈസ്, നമ്മുടെ ചിക്കൻ അടിപൊളിയായിട്ട് ആയിണ്ട്, നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. നല്ലപോലെ ആയിണ്ട്. അപ്പൊ നമുക്ക് അവനടുത്ത് ഇല ഇരിക്കാം. കല ഇല കേറൂട്ടാ. നമുക്ക് ഓരോ പീസ് ഇങ്ങോട്ട് തട്ടാം. തട്ടിക്കോ, തട്ടിക്കവനെ. നാല് പീസ് നല്ല അടിപൊളിയാക്കിട്ട് മുരിച്ച് കിട്ടിയിട്ട് ഇനി കുറച്ച് സബോള അരിഞ്ഞ് ഈ സൈഡിൽ വെച്ചിട്ട് നമുക്ക് കഴിച്ചു തുടങ്ങാം. വീട് കൊടുത്തിട്ടുണ്ടെന്ന് വീഡിയോ ഉണ്ടാക്കി വന്നു അപ്പൊ ഇവിടെ ചിക്കന്റെ പരിപാടി ഫുള്ള് വസ്ത്രാക്ഷേപം നടത്തി അവസാനിപ്പിച്ചു ഞങ്ങളതിനെ. അപ്പോൾ നമ്മുടെ ഇത്ര ഇന്നത്തെ വീഡിയോ കണ്ടിട്ടിരുന്ന എല്ലാവർക്കും നന്ദി. നമ്മുടെ അടുത്ത വീഡിയോ നാളെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറൊന്നുമില്ല, ഇനി കുറച്ച് വെള്ളം കുടിക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഇന്ന് അൽഫാം വീഡിയോ, അൽഫാം ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മൾ അവസാനം ചെയ്യാൻ പോകണം. ഓക്കെ, ബൈ ബൈ. ഓക്കെ, ബൈ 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 ബൈ.